വെയിലൊന്നുമില്ലല്ലോ. ഈ ചെക്കനൊന്നൊരു വെളിവില്ലേ? ഞാനൊക്കെ ഫോറിനിൽ എത്ര വിലയുള്ള പൂവാണ്, ബോഗൻവില്ല. പക്ഷെ ഇവന്മാരുടെ ഒരു കടലാസിൻ്റെ പേരിൽ നമ്മളിങ്ങനെ വിലയിരുത്തുന്നു. കടലാസ് പൂ, കടലാസ് പൂ. ഇത്ര സൗന്ദര്യപ്പെട്ട പൂ വേറെ എവിടെ കിട്ടും? ആ ഒരു പിങ്ക് കളറ്, ചുവപ്പ് കളറ്, മഞ്ഞ കളറ്, നീല കളറ്, എത്ര കളറുണ്ട് ഈ പൂവിന്. ഓടവർ എന്താ? മലയാളികൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പൂവ് ഞാൻ തന്നെ, ദ വൺ ആൻഡ് ഓൺലി ചെമ്പരത്തി. എത്ര ആരാധകരാണ് എനിക്കുള്ളത്. ചെമ്പരത്തി, ഹിബിസ്കസ് എന്നുള്ള പേരിൽ തന്നെ ആ ഒരു ചുവപ്പ് കളറും പിന്നെ ആ ഒരു ആൻറ്റിനയിലുള്ള ആ മഞ്ഞകൾ ഒക്കെയാണ് ഒരു പൂവ്. നിങ്ങളൊക്കെ ഏതോ പൂവാണ്? വെറുതെ അല്ല തലക്ക് സുഖമില്ലാത്തവർക്ക് നിന്നെ കൊടുക്കുന്നത്. എന്നെപ്പോലെ സൂര്യനെ അത്രയും അടുത്ത്, സൂര്യൻ്റെ അത്രയും ഫ്രണ്ടായിട്ടുള്ള സൂര്യകാന്തി ആയിട്ടുള്ള പൂവ് വേറെ എവിടെയുണ്ട്? ആ ഒരു മഞ്ഞ കളറും പിന്നെ ആ സൂര്യനെ മാത്രം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉള്ള ഒരു തേജസ്സൊക്കെ വേറെ ഏത് പൂക്കുണ്ട്? സൺഫ്ലവർ. ഓടെ ഇതുപോലെ കേരളത്തിന് പറ്റിയ വേറെ പൂവ് എവിടെയുണ്ട്? കല്യാണത്തിന് ചൂടാൻ മുല്ലപ്പൂ, അതുപോലുള്ള കാര്യത്തിന് ഫുള്ള് മുല്ലപ്പൂ. അതുപോലെ ആ ജാസ്മിനുള്ള പേരിൽ തന്നെ ആ ഒരു വെള്ള കളറും മുല്ലപ്പൂ. നമ്മളിത് വേറെ ഏത് പൂവിനെയും കോപ്പി അടിക്കാറില്ല. നമുക്ക് വേറെ തന്നെയുള്ള ഒരു കളറാണ് വൈറ്റ്. ഫ്ലവേഴ്സത്തെ സ്റ്റാർ രാജാവാണ് റോസ്. റോസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ നിങ്ങളൊക്കെ, മനസ്സിലായോ? ആ റെഡ് റോസിൻ്റെ ആ ഒരു പൂവ് എത്ര ഉപയോഗമാണുള്ളത്. നിങ്ങളെപ്പോലെ മണത്തിനും കളറിനും വേണ്ടി മാത്രമല്ല എന്നെ ഉപയോഗിക്കുന്നത്. കാരണം ഞാൻ സ്റ്റാറാടാ. ഹുക്കും ரோஸ் का हुकुम. ஏய், இங்க நான் தான் கிங். நான் வச்சதான் ரூல்ஸ். அந்த ரூல்ஸ் எனக்கு இஷ்டத்துக்கு அப்பப்போ மாத்திட்டே இருப்பேன். அது